ഫാമിലി കോർട്ട് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കമന്റുകൾ ഇടാനുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ ഫാമിലി കോർട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസിന് ഓൺലൈനായിട്ടുള്ള ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്റെ വാട്സ്ആപ്പ് നമ്പർ +91 79 94 97 14 19 എന്നുള്ളതാണ്. കൺസൾട്ടേഷൻ ഫീസ് ഉണ്ട്, ലൈഫ് ലോങ് ആയിട്ട് 500 രൂപയാണ് അതിന്റെ ചാർജ്. പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കേസ് കഴിയുന്നത് വരെ എല്ലാ വിധത്തിലുള്ള ഗൈഡൻസും സപ്പോർട്ടും, എങ്ങനെയൊക്കെയാണ് കേസ് കൈകാര്യം ചെയ്യേണ്ടത് അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോയില് നമുക്കിനി ഒരു പുതിയൊരു ടോപ്പിക് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് ഓപ്പൺ പെറ്റീഷൻ പ്രകാരം ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെയോ സമ്മതമില്ലാതെ ഒരു പങ്കാളിക്ക് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കുമോ? അങ്ങനെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ ഇപ്പൊ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് നേരത്തെ ഒരു സഹോദരി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെസ്സേജിലെ കോണ്ടന്റ് ഇതാണ്. അതായത് ഇവരിങ്ങനെ യൂട്യൂബ് ചാനലില് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു യൂട്യൂബിലൊരു വീഡിയോ വന്നു. വീഡിയോയുടെ തമ്പ്നെയിൽ ഇതാണ്, ഒരു ദോശ മൂലം ഡിവോഴ്സ് നടന്ന കഥ, അല്ലെങ്കിൽ ദോശ മൂലം ഡിവോഴ്സ് നടന്ന കഥ. അപ്പൊ ഇത് നല്ലൊരു ക്യാപ്ഷൻ ആണല്ലേ. അപ്പൊ കുട്ടി ആ ഒരു വീഡിയോ തുറന്ന് നോക്കിയപ്പോ അതൊരു മലയാളം ചാനലായിരുന്നു. അപ്പൊ അതിലെന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവ് വീട്ടിലേക്ക് വന്നപ്പോ ഭർത്താവിന് ദോശ ഉണ്ടാക്കി കൊടുത്തില്ല എന്നോ അങ്ങനെ കൊടുക്കാത്തതിന്റെ പേരിൽ ഭർത്താവ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ട് ഭർത്താവിന് അനുകൂലമായി വിധി വന്ന് ഭാര്യനെ ഡിവോഴ്സ് ചെയ്തു എന്നൊക്കെയാണ് ആ വീഡിയോയിലെ കോണ്ടന്റ് എന്നാണ് ആ കുട്ടി പറയുന്നത്. അപ്പൊ ഈ കുട്ടി പറയാ, അപ്പൊ കുട്ടിക്ക് ഇത് ഭയങ്കര പേടിയായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ആഴ്ച കുട്ടി മസാല ദോശ ഭർത്താവ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുക്കാത്തതിന്റെ പേരിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇനി ഭർത്താവ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഡിവോഴ്സ് ആകുമോ എന്നാണ് ആ പെൺകുട്ടി ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഒരു നല്ലൊരു ചോദ്യമാണ്. അപ്പൊ നമുക്കിപ്പോ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോ ഓപ്പൺ പെറ്റീഷൻ പ്രകാരം, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പങ്കാളിയുടെ അനുമതി അല്ലെങ്കിൽ അനുവാദം ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ഫയൽ ചെയ്യുമ്പോൾ നമുക്ക് ഡിവോഴ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങൾ എണ്ണി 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 നമ്മുടെ നിയമ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഓപ്പൺ പെറ്റീഷൻ പ്രകാരം ഡിവോഴ്സ് കോടതിയിൽ ഫയൽ ചെയ്യാൻ പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഫയൽ ചെയ്ത് 7-ാമത്തെയോ 8-ാമത്തെയോ വർഷം സംഭവിക്കുകയുള്ളൂ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ ഇതേപോലെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ മാത്രം പോയി കേസ് ഫയൽ ചെയ്യുക. അല്ലാതെ വെറുതെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകും എന്ന് മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇത് ഒരുപോലെ ബാധകമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വഴികൾ എന്നുള്ളത്. അതിൽ ഒന്നാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് എന്താണ്? ക്രൂരത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രൂവാലിറ്റി എന്ന് പറയുന്നതാണ് ഓപ്പൺ പെറ്റീഷൻ പ്രകാരം ഡിവോഴ്സ് കിട്ടാനായിട്ടുള്ള ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് ഇത് പറയുന്നത്. അപ്പൊ ഹിന്ദു മാരേജ് ആക്ടില് 1976 ശേഷമാണ് ഈ ക്രൂരതയ്ക്ക് കാര്യമായിട്ടുള്ളൊരു പ്രസക്തി ഈ ഡിവോഴ്സ് കേസുകളിൽ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. അപ്പൊ 1976 നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഹിന്ദു മാരേജ് ആക്ട് അമെൻഡ് ചെയ്യുന്നു. ആ അമെൻഡ് ചെയ്തിട്ടാണ് ഈ ക്രൂരത മൂലവും എന്ത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, ഡിവോഴ്സ് കിട്ടുവാനായിട്ട് ചാൻസ് ഉണ്ട് എന്നുള്ളൊരു പോയിന്റ് നമ്മളവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ആളുകളും സംഭവിക്കുന്നത് എന്ത് തന്നെയാണ്, ക്രൂരത എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് വെച്ചുകൊണ്ടാണ്, ഈ അല്ലെങ്കിൽ ആ ഗ്രൗണ്ട് വെച്ചുകൊണ്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് കേസുകൾ മുഴുവനും ഫയൽ ചെയ്യുന്നത്. അപ്പൊ ഈ ക്രൂരത എന്ന് പറയുമ്പോൾ അത് ഡയറക്റ്റ് ആയിട്ടുള്ള നേരിട്ടിട്ടുള്ള ക്രൂരതയാകാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പരോക്ഷമായിട്ടുള്ള ക്രൂരതയുമാകും. നേരിട്ടിട്ടുള്ള ക്രൂരത എന്ന് പറയുമ്പോൾ ഭാര്യയെ അല്ലെങ്കിൽ പങ്കാളിയെ ശാരീരികമായിട്ടുള്ള മർദ്ദനം,
അതൊരു ക്രൂരതയ്ക്കുള്ള ഉദാഹരണമാണല്ലേ. അതുപോലെ തന്നെ ഭാര്യയുടെ നിറം, ഉയരം, ശരീരഘടന, അല്ലെങ്കിൽ പ്രസവത്തിന് ശേഷം ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, തടി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഭാര്യേനെ പരസ്യമായി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, കളിയാക്കുന്ന ഭർത്താക്കന്മാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ക്രൂരതയുടെ ഉദാഹരണങ്ങളാണ് എന്ന് വിചാരിക്കുക. ഒരു ഭർത്താവിനും ഒരു ഭാര്യേനും പൊതു സ്ഥലങ്ങളിൽ വെച്ചിട്ട് സ്വന്തം ഭാര്യ മാത്രമല്ല ഒരു സ്ത്രീനെയും പരസ്യമായി അവഹേളിക്കുവാനോ അവളുടെ ശരീരത്തിന്റെ ന്യൂനതകൾ പറഞ്ഞ് കളിയാക്കുവാനോ ഒരു ഭർത്താവിനും ഒരു ആണിനും അധികാരമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് അവരുടെ പുരുഷന്മാരെ പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുവാനോ അവരുടെ ജോലി സ്ഥലങ്ങളിൽ പോയി അവരുടെ ഡിഗ്നിറ്റിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാനോ പാടില്ല എന്നുള്ളത് സഹോദരിമാരും ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുണ്ടാകുന്ന കാര്യങ്ങൾ മുഖാന്തരം നമുക്കത് 498A-ലേക്കും ഡൊമസ്റ്റിക് ആക്ടിലേക്ക്, ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിലേക്കും ഇതോട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെ വന്ന് അല്ലെങ്കിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഭാര്യനെ കളിയാക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇത്. അവഹേളനം ശാരീരികമായും മാനസികമായും സംഭവിക്കുന്ന മേൽപ്പറഞ്ഞ അവഹേളനങ്ങൾ മുഴുവനും ക്രുവാലിറ്റി അല്ലെങ്കിൽ ക്രൂരത എന്ന് പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഓപ്പൺ പെറ്റീഷൻ പ്രകാരം ഡിവോഴ്സ് കിട്ടാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും സെന്റൻസ് ആയിട്ടും കൂടി എഴുതി വെക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കൂടി പോയി നോക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ക്രൂരത കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത് വരുന്ന ഒരു സംഗതിയാണ് അഡൾട്ടറി എന്ന് പറയുന്ന ഒരു പോർഷൻ. അഡൾട്ടറി എന്ന് പറയുമ്പോൾ സ്വന്തം ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ ഭർത്താവിനു പകരം മറ്റുള്ള പുരുഷന്മാരെ തേടി പോകുന്ന ഭാര്യമാര്, അതുപോലെ തന്നെ സ്വന്തം ഭാര്യ ഉള്ളപ്പോൾ തന്നെ മറ്റ് സ്ത്രീകളെ പൈസ കൊടുത്തും അല്ലാതെയും തേടി പോകുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം എന്തിനു ഉദാഹരണമായിട്ട് പറയാം അഡൾട്ടറി എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഒരു ബാല്യകാല സുഹൃത്തിനെ കണ്ട് നമ്മൾ ഒരുമിച്ച് ചായ കുടിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ അവർ ഒരുമിച്ച് ഒരു ഐസ്ക്രീം കഴിക്കുന്നതോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ചാറ്റ് ചെയ്യുന്നതോ ഒന്നും തന്നെ അഡൾട്ടറി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലേക്ക് വരില്ല. ഓപ്പണായിട്ട് പറയാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് അറിയാലോ എങ്ങനെയാണ് ഈ അഡൾട്ടറി എന്ന് പറയുന്ന സിറ്റുവേഷൻ വരിക എന്നുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ അതിനുള്ള ശക്തമായ ഒരു തെളിവ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ അഡൾട്ടറി എന്ന് പറയുന്ന സെക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗ്രൗണ്ട്സ് ഉപയോഗിച്ചുകൊണ്ട് ഓപ്പൺ പെറ്റീഷൻ പ്രകാരം പങ്കാളിക്ക് എന്ത് കിട്ടുള്ളൂ, ഡിവോഴ്സ് കിട്ടുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ ഒരു നല്ലൊരു തെളിവായിട്ട് എടുക്കാം. പക്ഷെ നിങ്ങൾ ഏത് ഡിവൈസ് അല്ലെങ്കിൽ ഏത് ഉപകരണം വെച്ചുകൊണ്ടാണോ ഈ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്, ആ ഡിവൈസ് ആണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആ ഉപകരണമാണ് എന്ത് ചെയ്യേണ്ടത്, കോടതിയിൽ തെളിവായി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ആ ഡിവൈസിൽ നിന്നും കോപ്പി ചെയ്തിട്ട് ഒരു പെൻഡ്രൈവിലാക്കിയിട്ട് ആ പെൻഡ്രൈവ് നിങ്ങൾ കോടതിയിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു വാലിഡിറ്റി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമുക്ക് ഒരാളുടെ ഫേസ് വേറൊരാളുടെ ഫേസിലേക്ക് മെർജ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരുപാട് ടെക്നോളജീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ വാട്സപ്പ് ആണെങ്കിൽ പോലും നിങ്ങളുടെ മൊബൈലിലേക്ക് വന്നിട്ടുള്ള അറോ സംഭവമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ സ്ക്രീൻഷോട്ടൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളൊരിക്കലും തെളിവായിട്ട് പിടിക്കാറില്ല. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അഡൾട്ടറി എന്ന് പറയുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ സംഗതി. ഇനി മൂന്നാമത്തത് എന്ന് പറയുന്നത് ഡെസേർഷൻ എന്ന് പറയുന്നതാണ്. അതായത് പ്രത്യേകിച്ച് യാതൊരുവിധ കാരണങ്ങളും കൂടാതെ, പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും കൂടാതെ ഭാര്യ ഭാര്യയുടെ വീട്ടിൽ പോയി ഭർത്താവിൽ നിന്നും അകന്നു താമസിക്കുന്നതും, അതുപോലെ തന്നെ ഭർത്താവ് യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാതെ ഭാര്യേനെയും കുട്ടിയേനെയും ഉപേക്ഷിച്ചുകൊണ്ട് വേറെ സ്ഥലങ്ങളിൽ പോയി താമസിക്കുന്നതും എല്ലാം എന്താണ് ഈ പറയുന്ന വോളണ്ടറി ഡെസേർഷൻ എന്നുള്ളതിന് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം. പക്ഷെ ജോലിക്ക് വേണ്ടി ഭർത്താവ് ഗൾഫിൽ പോയി നിൽക്കുന്നതോ അന്യ സംസ്ഥാനത്ത് പോയി നിൽക്കുന്നതോ ഒന്നും തന്നെ ഡെസേർഷൻ എന്ന് പറയുന്ന സെക്ഷനിൽ വരില്ല, ആ ഒരു ഗ്രൗണ്ടായിട്ട് എടുക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഉപേക്ഷിച്ച് പോണം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കൂടാതെ. അങ്ങനെ പോകുകയാണ് എന്നുണ്ടെങ്കിൽ ഡെസേർഷൻ പ്രകാരവും നമുക്ക് എന്ത് കിട്ടും, ഓപ്പൺ പെറ്റീഷൻ പ്രകാരം അല്ലെങ്കിൽ വേറെ ഒരു പെണ്ണിന്റെ കൂടെ കല്യാണം കഴിച്ചതിന് ശേഷം വേറൊരു പെണ്ണിന്റെ കൂടെ കല്യാണം കഴിക്കാതെ താമസിക്കുന്ന ഒരു സാഹചര്യം, അതും ഒരു ഡെസേർഷന്റെ എക്സാമ്പിളാണ്. ഇതുപോലെ തന്നെ ഭാര്യ വേറൊരു പുരുഷന്റെ കൂടെ താമസിക്കുന്നു, അതൊക്കെ എന്ത് തന്നെയാണ് ഈ ഡെസേർഷന്റെ എക്സാമ്പിളായിട്ട് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാലാമതായിട്ട് വരുന്ന ഒരു വിഭാഗമാണെന്ത് കൺവെർഷൻ എന്ന് പറയുന്നത്. അതായത് മാറ്റം,
മതപരമായിട്ടുള്ള ഒരു മാറ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഇതൊരു ഇന്റർകാസ്റ്റ് മാരേജ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെ ഇന്റർകാസ്റ്റ് മാരേജ് കഴിയുമ്പോൾ അപ്പോൾ ഹിന്ദുവിനെ മുസ്ലിമാക്കുകയോ അല്ലെങ്കിൽ മുസ്ലിമിനെ ഹിന്ദു ആക്കുകയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയിൽ നിന്നും ഹിന്ദുവിലേക്കോ മുസ്ലിമിലേക്കോ, കാര്യം മനസ്സിലായില്ലേ, അങ്ങനെ മറ്റൊരു മതത്തിലേക്ക് മാറുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യം പങ്കാളിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ, ചുമ്മാ പറയുകയാണെങ്കിൽ മതം മാറ്റുക അല്ലെങ്കിൽ വേറൊരു വിശ്വാസത്തിലേക്ക് സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ മറ്റൊരു മതത്തിലേക്ക് മാറുവാനായിട്ട് കമ്പല് ചെയ്യുകയാണെങ്കിൽ, നിർബന്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അത് കൺവേർഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൗണ്ട് ഓഫ് ഫോർ ഡിവോഴ്സ് ആയിട്ട് നമുക്ക് കണക്കാക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കാം. ഇനി വരുന്ന അഞ്ചാമത്തെ മെത്തേഡാണെന്ത്, ഈ മെന്റൽ ഡിസോർഡർ എന്ന് പറയുന്നത്. മെന്റൽ ഡിസോർഡർ എന്ന് പറയുമ്പോൾ സ്വഭാവ വൈകല്യത്തിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല, ആ ഹൈ ലെവലിൽ വരുന്ന മെന്റൽ ഡിസോർഡേഴ്സ്, മനസ്സിലായില്ലേ, സ്വബോധമില്ലാതെ വരുന്ന രീതിയിലുള്ള ഈ പ്രാന്ത് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, മാഡ്നസ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കും വരികയാണ് എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഈ മെന്റൽ ഡിസോർഡർ എന്നുള്ള പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. എങ്കിലും അതിന്റെ ഒരുപാട് തലങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ മെന്റൽ ഡിസോർഡർ ആണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് അതിന്റെ എക്സ്പേർട്ട് ഡോക്ടേഴ്സിന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിന്റെ കയ്യിൽ നിന്നും കിട്ടിയാൽ മാത്രം തന്നെയാണ് അതിനൊക്കെ ഒരു മെന്റൽ ഇൽനെസ് എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എത്ര നോർമൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നമ്മൾ അയാളടുത്ത് അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ആ ഒരു സഹോദരിക്കോ ദേഷ്യം വരാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട് അല്ലെ. അപ്പൊ അതിനൊന്നും മെന്റൽ ഡിസോർഡർ ആയിട്ട് കാണില്ല. ഒരാള് നമ്മുടെ വൈഫ് വെറുതെ ഇരിക്കുമ്പോൾ ചെകെടുത്ത് പോയിട്ടൊന്നും തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ പ്രതികരിക്കാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. പ്രതികരിച്ചാൽ അതിനൊരിക്കലും എന്തല്ല, ഒരു മെന്റൽ ഡിസോർഡർ ആയിട്ടൊന്നും കാണാൻ പറ്റില്ല. കറക്റ്റായിട്ട് ആ രോഗത്തിന്റെ ഒരു അവസ്ഥ ഈ വ്യക്തിയിൽ ജനറ്റിക്കലായിട്ടോ പൂർവികമായിട്ടോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്തായിട്ട് മാറുന്നു, ഈ മെന്റൽ ഡിസോർഡർ എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇനി വരുന്ന ആറാമത്തെ ഒരു പോയിന്റ് ആണെന്ത്, കമ്മ്യൂണിക്കബിൾ വെനീറൽ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പൊ കമ്മ്യൂണിക്കബിൾ വെനീറിയൽ ഡിസീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകർച്ചവ്യാധികളായിട്ടുള്ള അസുഖങ്ങൾ, ലൈംഗികമായിട്ടുള്ള പകർച്ചവ്യാധി അസുഖങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ സിഫിലിസ് അല്ലെങ്കിൽ എയ്ഡ്സ് പോലുള്ള അസുഖങ്ങൾ അങ്ങനെയൊക്കെ നമ്മുടെ എതിർ പങ്കാളിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതിന്റെ വ്യക്തമായ തെളിവ് നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ എന്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, ഈ പങ്കാളിയുടെ സമ്മതം ഇല്ലാതെ തന്നെ ഡിവോഴ്സിന് നമുക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 498 പ്രകാരം പങ്കാളി വ്യാജ പരാതി കൊടുക്കുകയും, ഏഴാമത്തെ പോയിന്റ്, വ്യാജ പരാതി കൊടുത്തിട്ട് അത് വ്യാജ പരാതിയാണ് എന്ന് കോടതി തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഡിവോഴ്സിന്റെ ഒരു ഗ്രൗണ്ടായിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ എട്ടാമത്തെ പോയിന്റ്, CRPC 125(1) പ്രകാരം കൊടുക്കുന്ന കേസുകൾ വ്യാജമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞ് അങ്ങനെ ഒരു അനുകൂല വിധി കിട്ടിക്കഴിഞ്ഞാൽ ആ വിധി വെച്ചുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഡിവോഴ്സിന് അപ്ലൈ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കേസാണ് ഇംപൊട്ടൻസ് എന്ന് പറയുന്ന കണ്ടീഷൻ. ഭാര്യയ്ക്കോ ഭർത്താവിനോ കുട്ടികൾ ഉണ്ടാവാനായിട്ട് ഒരു വിധത്തിലുമുള്ള സാഹചര്യമില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ് എന്നുണ്ടെങ്കിലും അത് എന്തിന് എക്സാമ്പിളാണ്, ശേഷിക്കുറവ് അത് എന്തിനൊരു എക്സാമ്പിളാണ്, ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഗ്രൗണ്ടായിട്ട് നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാത്ത കേസിൽ ആണ് എന്നുണ്ടെങ്കിൽ, ആ ചെലവിന് കൊടുക്കുന്നില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ആ തെളിവ് വെച്ചുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഡിവോഴ്സ് പെറ്റീഷന് നമുക്ക് അപ്ലൈ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു സംഗതിയായിരുന്നു ഈ കുഷ്ഠം എന്ന് പറയുന്നത്. കുഷ്ഠം എന്ന് പറയുന്നത് കുറച്ച് 2017 വരേക്കും അതൊരു ഗ്രൗണ്ട് തന്നെയായിരുന്നു. എന്നാൽ കുഷ്ഠത്തിന് ഇപ്പോൾ ചികിത്സിക്കാനായിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് എന്ത് ചെയ്യുന്നില്ല. ഇപ്പോൾ അത് സുപ്രീം കോടതിയുടെ ഒരു പ്രത്യേക വിധി പ്രകാരം ലെപ്രസി അല്ലെങ്കിൽ കുഷ്ഠം എന്ന് പറയുന്നത് പങ്കാളിയുടെ സമ്മതമില്ലാതെ തന്നെ ഡിവോഴ്സ് കിട്ടുവാനായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ പറയുന്ന മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് എന്ന് പറയുന്നത്, ഇപ്പോൾ ജയിൽവാസം അനുഭവിക്കുന്ന ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ ഏതെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത് ഒരു ശിക്ഷ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതും എന്ത് തന്നെയാണ് ഒരു ഡിവോഴ്സിന്റെ ഒരു ഗ്രൗണ്ടായിട്ട് നമ്മൾ കണക്കാക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഡിവോഴ്സിന്റെ രണ്ടാം പോയിന്റാണ് പങ്കാളിയുടെ സമ്മതമില്ലാതെ, അതായത് ഭർത്താവിന് ഭാര്യയുടെ സമ്മതമില്ലാതെയും ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സമ്മതമില്ലാതെയും കൊടുക്കുവാനായിട്ട് കഴിയുന്ന ഈക്വൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള
കണ്ടീഷൻ ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ ഭാര്യയ്ക്ക് മാത്രം കിട്ടുന്ന ചില ഡിവോഴ്സ് ചെയ്യാൻ പറ്റാവുന്ന ചില അനുകൂല ഘടകങ്ങളുണ്ട്, അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പം മേൽപ്പറഞ്ഞ കാര്യങ്ങളില്ലാതെ ഒരു കാരണവശാലും ഡിവോഴ്സ് ഫയൽ ചെയ്യരുത് എന്നും കൂടി ഞാനിവിടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.